നടപ്പ് തുടരുകയാണ്. കരിങ്കുരങ്ങ് ഇപ്പുറത്തെ മരത്തിൽ, അതാ ചേട്ടന, അതാ ചേട്ടന്, വളരെ ദൂരെയാണ്. അതാ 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 വൈഡ് ആംഗിളാണ്, അപ്പോൾ അതുകൊണ്ട് വളരെ ദൂരത്തായിട്ടാണ് കാണുന്നത്. എനിക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാം. വലിയ ചാട്ടക്കാരാണ് അവർ. ഇത് വീണ്ടും നടപ്പ് തുടരുകയാണ്. അവക്കടയിൽ കായുണ്ട് കേട്ടോ, ഇതാ കായ വീണ് കിടക്കുന്നു. നല്ല ഇതുണ്ടോ? ആഹാ, പഴുത്തല്ലോ, നോക്കട്ടെ. ആ നല്ല പൾപ്പ്, ആയ് റൈപ്പ് ഫ്രൂട്ട്, സ്ട്രെയിറ്റ് ഫ്രം ദി ട്രീ. ഇതാണ് അവക്കാഡോ മരം, ഇതൊക്കെ അയച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റേഷനും കാടുകളുടെ അടിയിലുമൊക്കെ സുലഭമാണിപ്പോൾ. കേരളത്തിൽ അധികം പ്രചാരത്തിലെത്തിയിട്ടില്ല, എന്നാലും ലഭ്യമായിട്ടുണ്ട്. അല്പം ഓവർ റൈപ്പായിട്ടുണ്ട്. നല്ല പിസ്റ്റയുടെ കളറുള്ള, പച്ച കളറുള്ള പൾപ്പി കവറിങ് ഉണ്ട്. അതിനുള്ളിൽ ഒരു കുരുവുണ്ട്. കുരു വലിപ്പമുള്ളതാണ്. മധുരമുണ്ടല്ലേ, ഒരു ബട്ടറിൻ്റെയും പിസ്തയുടെയൊക്കെ ഒരു ടേസ്റ്റ്. ഇപ്പം കൂടുതലായിപ്പോയി, ഓവർ റൈപ്പായിപ്പോയി. അപ്പോൾ ഇതാണ് എൻ്റെ ഇല, ഇങ്ങനെയാണ് ഇരിക്കുക. ഏകദേശം ബദാം മരത്തിനോട് സാമ്യമുള്ള ഒരു മരമാണ് അവക്കാഡോ. രണ്ട് സഞ്ചിയിലായിട്ട് ഭക്ഷണം കരുതിയിട്ടുണ്ട്. ഒന്ന് പാകം ചെയ്യാനുള്ള, ഭക്ഷണം പാകം ചെയ്യാനുള്ള അരിയും പലവ്യഞ്ജനങ്ങളുമാണ്. മറ്റേതിൽ വെള്ളവും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂഞ്ഞെടുത്തതുമാണ്. അട്ട പോലെ ഉണ്ട്. അറിയില്ല, കാലം നനയ്ക്കാതെ നടന്നു പോകാമെന്നുള്ളവർക്ക് ഒരു പാലമുണ്ട്, പാലത്തിൽ കൂടെ കടന്നു പോവാം. അതല്ല എങ്കിൽ കാട്ടരുവിയുടെ കുളിർമ നുകർന്നുകൊണ്ട് പതുക്കെ വെള്ളത്തിലൂടെ ബോട്ട് ക്രോസിംഗ് ചെയ്ത് നടന്നു പോവുകയും ചെയ്യും. ഷൂസ് നനയ്ക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ
പാലത്തിൽ കൂടി നടക്കാൻ പോവുകയാണ്. അപ്പം ശ്രമകരമാണ്, വെയിറ്റ് കൊണ്ട് നടക്കാനുള്ളത്. മുന്നിലും പിന്നിലും നല്ല ഭാരമുണ്ട്, എന്നാലും നല്ല രസമുണ്ട്. രണ്ട് തടികൾ ചേർത്തിട്ടിട്ട് കുറുകെ ചെറു കമ്പുകൾ വെട്ടി ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് തോല് പൊളിച്ചിട്ട് വെച്ചിരിക്കുന്ന ഒരു നടപ്പാത. തോട്ട്ഫുള്ളി മെയ്ഡ്. ഈ കാട്ടരുവിയുടെ വെള്ളച്ചാട്ടം കളകള നാദവുമൊക്കെ കേൾക്കാൻ തന്നെ എന്തൊരു സുഖമാണ്. പക്ഷികളുടെ ശബ്ദവും. പണ്ട് ഒരു പാലമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, അതിൻ്റെ അവശേഷിപ്പുകൾ കുറച്ച് ബാക്കിയുണ്ട്. ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നില്ല, ഉരുൾപൊട്ടൽ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നഷ്ടപ്പെട്ടതായിരിക്കാം, ഒഴിച്ചു പോയതായിരിക്കാം പാലം. എന്തായാലും പകരം ഉണ്ടായിട്ടുള്ള നാച്ചുറൽ പാലം വളരെ നന്നായിട്ടുണ്ട്. ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കുത്തിയൊലിച്ച് പോയിരിക്കുന്ന വഴികളാണ്, പാടുകളാണ്. ഇതുവഴി താഴെ പുഴയിലേക്ക് വഴി, ഇതുവഴിയൊക്കെ 4x4 ജീപ്പാണെങ്കിലും ഇതുവഴിയൊക്കെ കടന്നു പോകുന്നത് ദുഷ്കരം തന്നെയാണ്. സാധാരണയായി കാട്ടിൽ കാണുന്ന വേറൊരു മരമാണ് വെടിപ്ലാവ്. പോളി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഞ്ഞിൽ ചക്കയേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ചക്കയാണ്. എന്നാലും ഇങ്ങനെ ഏതാ ഒരു മലയണ്ണ പഴുത്തു കിട്ടുണ്ടാവും. അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരമാണിത്. നിങ്ങളെ കണ്ട് ഇഷ്ടപ്പെട്ടില്ല. ആ ജില്ലയിൽ ഏഴരയ്ക്ക് പോയി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചക്ക കവരത്തിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും മൂന്നാമത്തെയൊക്കെ. നോക്കിക്കുക, മോസ്, ശുദ്ധമായ കാറ്റും ഓക്സിജൻ നിറഞ്ഞ കാറ്റും അല്ല വായുവും പിന്നെ പിന്നെ ഈർപ്പവും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് നല്ല മോസ് ഒക്കെ മരച്ചില്ലകളിലൊക്കെ ഉണ്ടാകുന്നത്. കാട്ടുമരങ്ങളാണ്, ഒപ്പം താഴെ ഏലത്തോട്ടമാണ്. ഈ പാറക്കെട്ടുകളുടെ ഇടയിൽ ഇങ്ങനെ ഏലച്ചെടികൾ ഇളം വെയിലെ കൊണ്ട് നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമാണ്. പാറക്കെട്ടുകൾക്കിടയിൽ കൂടെയൊക്കെ ഇങ്ങനെയാണ് താഴെ നിന്നാണ് ഉണ്ടാവുക. ഇങ്ങനെ ശരി പൂവാണ്. വഴിമധ്യ കുറച്ച് റെസ്റ്റ്.
ഇത്ര കണ്ടു പിടിക്കട്ടെ. സ്ട്രീമിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഒരു ലഘുഭക്ഷണം, ഓട്ടടയും കടലക്കറിയും കഴിച്ചു. അടുത്തൊരു ഇടിയപ്പവും കടലക്കറിയും കൂടെ കഴിക്കാറുണ്ട്. അല്ല, സ്പൂണില്ല, അതുകൊണ്ടൊരു ഇംപ്രവൈസേഷൻ. നമ്മുടെ പഴയ പ്ലാവില കൊട്ടുന്നതുപോലെ കാട്ടിലെ മരത്തിൻ്റെ ഇല മറിച്ച് കൂട്ടി സ്പൂണാക്കി. കാട്ടരുവിയുടെ വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ട്രീ ഫോൺ എസ്റ്റേറ്റിലേക്കുള്ള കവാടത്തിനരികിലാണ്. ഇതാ മരത്തിൽ നിറയെ വീണ്ടും മോസ്. കയറ്റം തുടരുന്നു. കണ്ടല്ല കൂടുതൽ കയറി. കിട്ടിയ അവസരം പാഴാക്കാതെ ഷൂസിൻ്റെ ഉള്ളിൽ കയറി, സോക്സിനുള്ളിൽ കൂടി നുഴഞ്ഞു കയറി ഒരു പണി ഒപ്പിച്ചു. ഒരു വയനാടൻ മഴ. ഉച്ചവരെ മഴ ഉണ്ടായിരുന്നില്ല, വൈകുന്നേരമായപ്പോൾ മഴ തുടങ്ങി. പുഴയിൽ കുളിക്കാനുള്ള ഒരു ഐഡിയ കിട്ടെങ്കിലും അവസാനം ദ നാച്ചുറൽ വാട്ടർ അരുവിയിൽ നേരിട്ട് ഇങ്ങോട്ട് എടുക്കുന്ന വെള്ളം ഇവിടെ വെച്ചൊരു കുളി പാസ്സാക്കി. അത് കഴിഞ്ഞ് ഇതാ ഒരു ചൂട് കാപ്പി. തണുപ്പത്ത് തീയൊക്കെ കൂട്ടി ഒരു കട്ടക്കാപ്പിയൊക്കെ കുടിച്ചിരിക്കുമ്പോൾ ഇത് രസമാണല്ലേ. മഴ കനത്തു, ഇരുൾ മൂടി, കാട്ടുകുന്തിരിക്കൊക്കെ പുകച്ച് ഞങ്ങളും പതുക്കെ ഉറക്കത്തിലേക്ക് കണ്ടു.